നിർത്താണ്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന നാളുകളാണ്. കണ്ടില്ലേ, ആകാശമൊക്കെ മൂടിക്കെട്ടി നിൽപ്പാണ്. മഴ പെയ്ത് തീർന്നിട്ടില്ല. പാടത്തും പറമ്പിലും വെള്ളമാണ്. പച്ചക്കറികളൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കെടുക്കുകയാണ്. പക്ഷേ ഏത് പ്രതിസന്ധി അതിജീവിക്കുന്നവരാണ് കർഷകർ. സ്വാഗതം കൃഷിഭൂമിയിലേക്ക്. കൂടിയാട്ടവും മലബാറി ആടുകളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നങ്ങ്യാർകൂത്തും ജമുനാപ്യാരിയും തമ്മിൽ എന്തെങ്കിലും ബന്ധം? തലയ്ക്ക് സുഖമില്ലാണ്ട് എന്തെങ്കിലും വിളിച്ച് പറയാമെന്ന് വിചാരിക്കേണ്ട, ചില കണക്ഷൻസ് ഉണ്ട്. കൂടിയാട്ടം നങ്ങ്യാർകൂത്ത് കലാകാരിയായിരുന്ന മാർഗി സതിയുടെ മകളുണ്ട്, രംഗശ്രീ രേവതി സുബ്രഹ്മണ്യം. നങ്ങ്യാർകൂത്തൊക്കെ അവതരിപ്പിക്കാൻ പോകുന്ന ആളാണ്. പക്ഷേ തിരുവല്ലയിലെ വീട്ടിൽ രേവതി വളർത്തുന്നത് ആട്ടിൻകുട്ടികളെയാണ്. പഞ്ചാബി എന്നുള്ള ബീറ്റിൽസ് അടക്കമുള്ള ആടുകൾ അവിടെയുണ്ട്. ലാഭകരമായ ആട് കൃഷിയാണ്. അഭിലാലും സുധീഷ് തിരുവല്ലയും ആ വിശേഷങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു. ഇതിപ്പം ഈ ആടുകളെല്ലാം കൂടി എത്ര വെറൈറ്റി ഉണ്ട് നമുക്ക്? വെറൈറ്റി കൂടുതലും മലബാറിയാണ് ഞങ്ങൾക്ക് കൂടുതലുള്ളത്. പിന്നെ ജമുനാപ്യാരി, ബീറ്റൽ, പിന്നെ ക്രോസ് ബ്രീഡാണ്. ജമുനാപ്യാരിയുടെ ഒക്കെ ക്രോസ് ബ്രീഡുകളാണ് ഉള്ളത്. ഇവിടെ തന്നെ ഉണ്ട്. ജമുനാപ്യാരിയുടെ മുട്ടനും ഉണ്ട്, ബീറ്റലിൻ്റെ മുട്ടനും ഉണ്ട്. ആകെ എത്ര എണ്ണം ഉണ്ട്? ഇപ്പോൾ ഒരു 23, 10-27 എണ്ണം ഉണ്ടായിരുന്നു. കുറേ പേരൊക്കെ പോയി. പിന്നെ അതിനിടയ്ക്ക് പ്രസവങ്ങളൊക്കെ നടന്നു. ഇനി കുറച്ച് പേര് പ്രസവിക്കാനായിട്ടുണ്ട്, കുറച്ച് പേരെ കൊടുക്കാനായിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് റീഫ്രഷ് ചെയ്ത്, കാരണം ഇപ്പോൾ ഒരു 2 വർഷത്തോളം ആയതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് റീഫ്രഷ് ചെയ്ത് പുതിയ ആൾക്കാരെ കൊണ്ടുവരണം എന്നുള്ളൊരു പ്ലാനിലിരിക്കുക. ഈ ലോക്ക്ഡൗൺ കാലത്ത് ഇങ്ങനെ വെറുതെ ഇരുന്നപ്പം ആലോചനയാണോ? ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു പ്ലാനിങ്ങിൽ തുടങ്ങിയതല്ല. ഹസ്ബൻഡിനായിരുന്നു താല്പര്യം. ഇതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോസൊക്കെ കാണുകയും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കുകയൊക്കെ ചെയ്ത് ആക്ച്വലി ഹസ്ബൻഡാണ്. ഇങ്ങനെ ഒരു ആട് വളർത്തൽ ഒരു ഫാം ആവും എന്നുള്ള ഒരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം ഞാനന്ന് ഈ കൊറോണ തുടങ്ങിയ ടൈമിൽ വോളണ്ടിയറായിട്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയി തിരിച്ചു വന്നപ്പോൾ ഒരു 3 ആട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ ഇതെങ്ങനെ പെട്ടെന്ന് 3 ആട് വന്നു. കാരണം ഒരു പ്രതീക്ഷയില്ല വാങ്ങും എന്നുള്ളതൊന്നും എന്നോട് ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഒന്നും പറഞ്ഞില്ല. പക്ഷെ എന്നാൽ ഇങ്ങനെ വീഡിയോസൊക്കെ അതിൻ്റെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കൊണ്ടുവന്ന് ഇതിനെ എവിടെ ഇടും എന്നുള്ള ഒരു പ്ലാനിങ് പോലും ഇല്ല. അപ്പോൾ അവരും പെട്ടെന്ന് അതിനെ കൊടുക്കാൻ, കാരണം അവർക്ക് അതിനെ നോക്കാൻ വയ്യാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ് അങ്ങനെ 2 പെണ്ണും ഒരാണുമായിട്ടാണ് കൊണ്ടുവരുന്നത്. അവർ 3 ഒരുമിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ ആ ആണിനെ കുറച്ച് കാല് വയ്യാത്തതായിരുന്നു. അത് ജന്മനാ എന്തോ പ്രശ്നം പറ്റിയത്. അപ്പോൾ അവർക്ക് അതുപോലും ഒന്ന് ചികിത്സിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിൽ അത്രയും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു വീട്ടുകാരായിരുന്നു. അപ്പോൾ അവരിങ്ങനെ വളർത്താമോ എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോഴാണ്, അങ്ങനെയാണ് ഹസ്ബൻഡ് എടുത്തുകൊണ്ട് വരുന്നത്. കൊണ്ടുവന്നപ്പോൾ അതിനെ ഇടാൻ സ്ഥലമില്ല, എന്ത് ചെയ്യും എന്നുള്ളതൊക്കെ ഒരു വലിയൊരു പ്രശ്നമായി. കാരണം ഈ പറഞ്ഞ പോലെ പട്ടിയുടെയൊക്കെ ശല്യം ഉണ്ട്. ഞാൻ വരുന്നതും വൈകുന്നേരമായി. അപ്പോൾ രാത്രിയിൽ ഇവരെ എന്തെങ്കിലും കടിച്ചാൽ എന്ത് ചെയ്യും എന്നുള്ളതൊക്കെ ഒരു ടെൻഷനായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഹസ്ബൻഡ് അനിയൻ്റെ ഒരു വലിയൊരു പട്ടിക്കൂടുണ്ടായിരുന്നു. അത് കുറച്ച് ഹൈറ്റിലായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, എന്നാൽ അത് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. പിന്നെ അതെല്ലാം ക്ലീൻ ചെയ്ത് തൽക്കാലത്തേക്ക് അതിനകത്തേക്ക് നല്ല രീതിയിൽ ഇട്ടു. അങ്ങനെ ഒരു 3 മലബാറി ആട്ടിൻകുട്ടികളിൽ നിന്ന് തുടങ്ങിയാണ് ഇന്ന് ഇപ്പോൾ ഈ ഇത്രയും ഒരു ഫാം എന്നുള്ള ഒരു രീതിയിൽ 10-27. ഞങ്ങൾക്ക് ഈ ഒരു കൂട്, ഈ ഒരു ഹൈടെക് കൂട് ആയിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷം ആവുന്നതേ ഉള്ളൂ. ഒരു 6 മാസക്കാലം ഈ കൂടുകളൊന്നും ഇല്ലാതെ, ഈ സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു 11 എണ്ണത്തിനെ വളർത്തി. ഇപ്പോൾ രാത്രി സമയത്തൊക്കെ പറഞ്ഞാൽ വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ കെട്ടിയിട്ടും, പിന്നെ ഞങ്ങൾ യൂസ് ചെയ്യാത്ത ഒരു ബാത്റൂം, അത് വൃത്തിയായിട്ടുള്ളത് തന്നെയാണ്, അത് ക്ലീൻ ചെയ്ത് അതിൻ്റെ ക്ലോസറ്റ് എല്ലാം മൂടി അതിനകത്തേക്ക് ഒരു 3-4 ആടിനെ ഇട്ട്, പിന്നെ വീടിൻ്റെ ബാക്ക് വശത്ത് ഒരു 5-6 എണ്ണത്തിനെ മാറ്റി കെട്ടി. കാരണം ഇവർ തമ്മിലിടിക്കാൻ പലയിടത്തുനിന്ന് വന്ന ആടുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് വേണമായിരുന്നു ഞങ്ങൾക്ക് ആ ഒരു 6 മാസക്കാലം ഇവരെ സംരക്ഷിക്കാനായിട്ട്. അതൊരു ഭയങ്കര വലിയൊരു ടാസ്ക്കായിരുന്നു. പിന്നെയാണ് ഇങ്ങനെ ഒരു വലിയൊരു കൂട് റെഡിയാക്കി. അപ്പോൾ ഇത്രയും പൊക്കി കെട്ടാനുള്ള കാരണം തന്നെ വെള്ളപ്പൊക്കം എന്നുള്ളൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ്. ആ ഒരു വലിയ വെള്ളപ്പൊക്കത്തിന് ശേഷം ഇവിടെ പറമ്പിലൊക്കെ വെള്ളം കയറും. എല്ലാ വർഷവും ആ ഒരു ടൈമിൽ
പറമ്പിൽ വെള്ളം കാണും. അപ്പോൾ ഒരു മുട്ടറ്റം വെള്ളം വരും. അപ്പോൾ ഇവരുടെ കാര്യം നമുക്ക് കഴിഞ്ഞ വർഷം തന്നെ നമുക്കിവിടെ പറമ്പിലൊക്കെ മുട്ടറ്റം വെള്ളമുണ്ട്. പക്ഷേ ഇവരുടെ കാര്യം സേഫ് ആയിരുന്നു. ഇവർക്കുള്ള ഫുഡ് നമുക്ക് കയറ്റി വെക്കാനുള്ള സ്ഥലമുണ്ട്. നമുക്ക് നീന്തിയാണെങ്കിലും വന്ന് ഇവർക്ക് ഫുഡ് കൊടുക്കാം. അങ്ങനെ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. മലബാറിയാണ് നമുക്ക് വളരെ പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഇനം. അതെ തീർച്ചയായിട്ടും. കാരണം മലബാറി എന്ന് പറയുന്നതാണ് നമ്മുടെ ഇവിടുത്തെ നാടൻ ബ്രീഡ്. കേരളത്തിലെ ബ്രീഡിൽ പെട്ടതാണ് മലബാറി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് പ്രതിരോധശേഷി വളരെ കൂടുതലാണ്. അപ്പോൾ പെട്ടെന്നൊന്നും അസുഖങ്ങൾ, പൊതുവേ ആടിന് അസുഖങ്ങൾ വരുന്നത് വളരെ കുറവാണ്. നമ്മൾ അതിന് വേണ്ട ബാക്കിയുള്ള കരുതലുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ പൊതുവേ അസുഖം വരുന്നത് വളരെ കുറവാണ്. അതിലും മലബാറി ആവുമ്പോൾ പൊതുവേ നമ്മളുമായിട്ട് ഇണങ്ങുന്ന രീതിയാണ്. ബാക്കിയുള്ളവരൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അവരുമായിട്ടൊന്ന് റെഡിയായി വരാനായിട്ട് കുറച്ച്, കാരണം ഇപ്പോൾ ഇവിടെ ഉള്ളതിൽ ഒരു മുട്ടൻ എന്ന് പറഞ്ഞാൽ ജമുനാപ്യാരിയുടെ ക്രോസാണ്. അപ്പോൾ അവനെ നമുക്കൊന്ന് മെരുക്കി എടുക്കാൻ കുറച്ച് കാലം വേണ്ടി വരും. നമ്മുടെ കയ്യിൽ പെട്ടെന്ന് നിൽക്കുന്ന ഒരു ടൈപ്പല്ല. പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന പാടെ നമ്മളുമായിട്ട് ഭയങ്കരമായിട്ട് ഇണങ്ങി. ആദ്യം വന്ന ആളായത്, ആദ്യം വന്നതിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കും അവരുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. നമ്മളിപ്പോൾ ഒരാൾ തുടങ്ങുന്ന സമയത്ത് എപ്പോഴും നോക്കി പഠിക്കാൻ നമുക്ക് എളുപ്പം മലബാറി തന്നെ. നമ്മുടെ നാടൻ ബ്രീഡാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം ബാക്കിയുള്ളവർക്കൊക്കെ പല പല അസുഖങ്ങൾ വരാനൊക്കെ എളുപ്പമാണെന്നിങ്ങനെ ക്ലാസ്സുകളിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് എളുപ്പം നമ്മുടെ നാട്ടിലെ ബ്രീഡ് ആയതുകൊണ്ട് എളുപ്പം മലബാറിയാണ് എന്നിങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ മിക്കപ്പോഴും മഴ കിട്ടുന്ന ഒരു കാലാവസ്ഥ. ആ ഒരു ഘട്ടത്തിൽ നമ്മൾ എങ്ങനെ വെളിയിലിറക്കി കെട്ടാൻ പറ്റത്തില്ല. ആ ഒരു ടൈമിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം നമുക്ക് കൂടി ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് വെളിയിൽ ഇറക്കിയില്ലെങ്കിൽ വലിയ പ്രശ്നമില്ല. കാരണം എന്ന് വെച്ചാൽ ഫ്ലോർ മാറ്റൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ കഷ്ടത്തിൽ ഇവർ കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം മഴയാണെങ്കിലും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഇവർക്കും തണുക്കില്ല. കാരണം ഇത്രയും ഇതാണ് എറിച്ചിലൊന്നും അകത്തേക്ക് അടിക്കാത്ത രീതിയിലാണ് കൂട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇവർക്കും ബുദ്ധിമുട്ടില്ല. ആ ഒരു ചൂട് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലാണ്. ഇപ്പോൾ വല്ലാതെ ചൂടുള്ള സമയത്ത് നമുക്ക് ഫാൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഹീറ്റ് മെയിൻറ്റെയിൻ ആയി പോകാൻ. അപ്പോൾ മഴയുള്ള സമയത്ത് നമുക്ക് പുറത്തിറക്കി കെട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അതല്ലാത്ത സമയത്ത് നമുക്ക് പറമ്പിലേക്ക് ഇറക്കി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പും വൃത്തിയായിട്ട് കിടക്കും. അവർക്ക് വേണ്ട ഫുഡും കിട്ടും. നാച്ചുറലാണ് താനും, വേറെ ഒന്നും നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കുകയല്ലോ. മഴയില്ലെങ്കിൽ തന്നെ ഇറക്കി കെട്ടി തീറ്റാൻ എല്ലാത്തിനും സാധിക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താ പകരമായിട്ട് കൊടുക്കുക? നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഈ പുല്ല് എന്നുള്ളതിനേക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ഇലയാണ്. അപ്പോൾ പ്ലാവിലയാണ് കൂടുതലും താല്പര്യമുള്ളത്. അപ്പോൾ നമുക്ക് പ്ലാവില ഉള്ള ടൈം ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പ്ലാവില അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പുല്ലാണെങ്കിൽ നമുക്ക് വണ്ടിയിൽ നമ്മൾ ഇടയ്ക്ക് ഇറക്കാറുണ്ട്. അതല്ലാത്ത സമയത്ത്, കാരണം ഒന്നാമത്തെ ഇത്രയും പേരുണ്ട്, എല്ലാവരെയും ഇറക്കുന്നത് നമുക്ക് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ തവണ മാറ്റിയിട്ട് ഇറക്കുന്നത്. അതല്ലാത്ത സമയത്ത് നമ്മൾ അകത്ത് തന്നെ ഫുഡ് കൊടുക്കും. പിന്നെ ഒരു നേരം അല്ലാതെ കൈത്തീറ്റയാണ് കൊടുക്കുന്നത്. കാടിയും ഇതുമൊക്കെയാണ് കൊടുക്കുന്നത്. ഇതിപ്പം നീളമുള്ള ചെവിയുണ്ട്. ജമുനാപ്യാരിയുടെയും മലബാറിയുടെയും ക്രോസ്. ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ ജനറേഷനായി. അതായത് ഇതിൻ്റെ തള്ള എന്ന് പറയുന്ന ഒരു JPയുടെ കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ JPയെ കൊണ്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിന് ആ ഒരു ഛായ വന്നു. ഇനി അടുത്ത ഒരു തലമുറ ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു JPയെ കിട്ടും. അങ്ങനെയാണ് മൂന്നാമത്തെ ജനറേഷൻ ആകുമ്പോഴത്തേക്കും നല്ലൊരു JPയെ കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. കർഷകർ ഇങ്ങനെ ആളുകളുമായിട്ട് വരാറുണ്ടോ ക്രോസിങ്ങിന് വേണ്ടി? ക്രോസിങ്ങിന് വേണ്ടിയിട്ട് വരാറുണ്ട്, വാങ്ങാനായിട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ജമുനാപ്യാരി, ഈ പറഞ്ഞ പോലെ ജമുനാപ്യാരിക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും വരുന്നത്. അപ്പോൾ നല്ല സൈസ് ഉള്ളതാണെങ്കിൽ നമുക്കിപ്പോൾ ജമുനാപ്യാരി കാണാം. അവന് നല്ല സൈസ് ഉള്ളത് കൊണ്ട് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ആടുകളാണെങ്കിലേ അത് പറ്റും. അതല്ലെങ്കിൽ ബീറ്റിൽ കുറച്ച് ഹൈറ്റ് കുറഞ്ഞത്. അപ്പോൾ അതല്ലെങ്കിൽ ബീറ്റിലാണ്. വേറെ നമുക്ക് വരുമാനത്തിലുള്ള സോഴ്സ് എന്ന് പറഞ്ഞാൽ പാലാണെന്ന് തോന്നുന്നു. പാല് കൊടുക്കാം. പാല് പിന്നെ അതുപോലെ എമർജൻസി വരികയാണെങ്കിൽ ഈ മരുന്നിൻ്റെയൊക്കെ ആവശ്യം പറഞ്ഞ് കൂടുതലും അങ്ങനെയാണ്. അതല്ലാതെ വീട്ടാവശ്യത്തിനായിട്ട് ആരും അങ്ങനെ മേടിക്കാറില്ല. അപ്പോൾ നമ്മൾ കൂടുതലും കുട്ടികളെ കൊണ്ട് തന്നെ കുടിപ്പിക്കാറ്. അപ്പോൾ അത് കാരണം അവർക്കും ഈ പറഞ്ഞ പോലെ ആരോഗ്യം വരണം, അവർ നല്ല ഹെൽത്തി ആവണം എന്നുണ്ടെങ്കിൽ അവരും ഈ പാല് കുടിച്ചാൽ തന്നെ ഉള്ളൂ. അവരുടെ പ്രതിരോധശേഷിയുടെ മെയിൻ കാരണം തന്നെ ഈ ഒരു പാലും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു എമർജൻസി ആയിട്ട് മരുന്നിൻ്റെ ആവശ്യത്തിന് അങ്ങനെ വന്ന് ചോദിക്കുന്നവരുണ്ട്. പിന്നെ ഈ പുറത്തുനിന്നൊക്കെ വരുന്ന ചില കുട്ടികൾക്ക് പശുവിൻ്റെ പാല് പിടിക്കുന്നില്ല. അപ്പോൾ അവരോട് ആട്ടുംപാൽ കുടിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ വന്ന് മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. അതുകൊണ്ട് ഒരു വരുമാന മാർഗം. പിന്നെ കുട്ടികളെ കൊടുക്കുന്നത് അതുണ്ട്. പിന്നെ അതിൽ ആട്ടും കാഷ്ടം
വളമായിട്ട് ഉപയോഗിക്കാം. അത് അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ പല രീതിയിലാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് വരുമാനം കിട്ടുന്നത്. ഈ ആട്ടുംപാലിന് ഇപ്പം നിലവിൽ എന്ത് വിലയുണ്ട്? ഇപ്പം മഹാത്മജിയും വി സച്ചിദാനന്ദനും ഒക്കെ ഈ ആട്ടുംപാൽ മാത്രം ഉപയോഗിക്കുന്ന ആളാണെന്നാണ്. ആട്ടുംപാലിന് ഇപ്പോൾ ഇവിടെയൊക്കെ ലിറ്ററിന് 100-120 ആ ഒരു റേഞ്ചാണ്. കൂടുതലും 1/2 ലിറ്റർ ആയിട്ടാണ് മേടിച്ചുകൊണ്ട് പോകുക. കാരണം അതിനകത്ത് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് നീട്ടിയെടുക്കാവുന്ന ഒരു രീതിയാണ്. പിന്നെ പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല. നമ്മളെപ്പോഴും ക്ലീൻ ചെയ്തിടുന്നതുകൊണ്ട് വലിയ സ്മെല്ലൊന്നുമില്ല. അപ്പോൾ ഒരു 100-120 ആ ഒരു റേഞ്ചിലാണ് ഇവിടെയൊക്കെ അതിൻ്റെ വില വരുന്നത്. ഇതാണോ ഏറ്റവും പുതിയ ജനറേഷൻ? അതെ, ഏറ്റവും പുതിയ ആൾ ഇതാണ്. ഒരാഴ്ചയായിട്ടേ ഉള്ളൂ. ഇത് ബീറ്റലിൻ്റെ ക്രോസ് ആയിട്ടാണ്. അതുകൊണ്ട് അവൾക്ക് വെള്ളിക്കണ്ണുണ്ട്. പെൺകുട്ടിയാണ്, വെള്ളിക്കണ്ണുണ്ട്. ഇപ്പം നേരത്തെ ഉണ്ടായിരുന്നതും ഒരു ബീറ്റലിൻ്റെ തന്നെയായിരുന്നു. അത് ഒരു ആൺകുട്ടിയായിരുന്നു. അവനെ കൊടുത്തു. ഇതിപ്പോൾ 2ാമത്തെ പ്രസവമായിരുന്നു അവളുടെ. ഞാൻ പ്രസവം എടുക്കാൻ ആദ്യം പഠിക്കുന്നത് ഇതിൻ്റെ തള്ളയുടെയാണ്. കാരണം അങ്ങനെ ചെനയായിട്ട് മേടിച്ചത്, പ്രസവിക്കാറായതിനെ മേടിച്ച് അങ്ങനെ ഒരു പ്രസവം അങ്ങനെ എടുത്ത് അങ്ങ് പഠിക്കുമായിരുന്നു. ഈ കൂടൊരുക്കാനൊക്കെ ഉള്ളത് നമ്മൾ ആരെയാണ് മാതൃകയാക്കിയത്? എവിടെയെങ്കിലും കണ്ട്? നമ്മൾ ഒരിടത്ത് പോയി കണ്ടു. കൂട് പൊക്കി കെട്ടിയിട്ടുള്ള ഒരു കൂട് കണ്ടു. അത് ജസ്റ്റ് ഒരു മോഡൽ വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മുടേതായിട്ടുള്ള, ഇപ്പം ഇതിൻ്റെ സെപ്പറേഷൻസ് ആണെങ്കിലും നമ്മൾ ആ തീറ്റത്തൊട്ടിയുടെ ഇത് ചെയ്തതാണെങ്കിലും ഒക്കെ അതൊക്കെ നമ്മുടെ സ്വന്തം പ്ലാനായിരുന്നു. ഒരു റൂം എടുത്തതും ഈ നടക്കാനുള്ള വഴി അതൊക്കെ നമ്മൾ അല്ലാതെ ചെയ്തതാണ്. നമ്മൾ പിന്നെ എല്ലാ റൂമും സെപ്പറേറ്റഡ് ആക്കി. കാരണം നമുക്കിപ്പോൾ പലയിടത്തുനിന്ന് കൊണ്ടുവരുന്നവരെ ഒരുമിച്ചിടാം. പിന്നെ നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവരുവാണെങ്കിലേ എല്ലാവരുടെയും കൂട്ടത്തിൽ വേണ്ട എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ റൂം തിരിച്ച് എടുത്തിരിക്കുന്നത്. ഈ മഴക്കാലമൊക്കെ ആകുമ്പം സാധാരണഗതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ പനിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാൻ സാധ്യതയുണ്ടോ? പനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാതെ തണുപ്പ് തട്ടുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻസ് ഒക്കെ ഉള്ള ടൈമിലാണ് ഈ പനി, ചുമ വരാറുണ്ട്. ഇതുപോലെ ഒത്തിരി തണുപ്പൊക്കെ വരുന്ന സമയത്ത് ചുമ വരും. നമ്മൾ പിന്നെ ഡോക്ടറെ സ്ഥിരം നമുക്കിവിടെ മൃഗാശുപത്രി അടുത്തുണ്ട്. അപ്പോൾ അവിടെ എപ്പോഴാണെങ്കിലും ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടറാണെങ്കിലും നമുക്ക് മരുന്ന് പറഞ്ഞു തരും, അല്ലെങ്കിൽ വരുമൊക്കെ ചെയ്യും. ഈ ആടുകൾ തമ്മിൽ മുട്ടി പ്രശ്നം ഉണ്ടാകാറുണ്ടോ? ഈ കൂട്ടത്തിൽ ഇടിയൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരുമിച്ച് വന്നിടന്ന് പോലും ഇടി ഉണ്ടാവാറുണ്ട്. പിന്നെ തീരെ ഭയങ്കര ബഹളമുള്ളവരെ നമ്മൾ കെട്ടിയങ്ങിടും. അപ്പോൾ പിന്നെ വലിയ പ്രശ്നങ്ങൾ. പിന്നെ വെച്ചാൽ ഈ പറഞ്ഞ പോലെ ചെനയായിട്ടുള്ളവരൊക്കെ അടുത്ത് കിടക്കുമ്പോൾ ചിലപ്പോൾ ഇടിച്ച് കഴിഞ്ഞാൽ വല്ല പ്രശ്നമായാലും വെച്ചാൽ അവരെയൊക്കെ കെട്ടിയിടും. പിന്നെ പ്രസവിക്കുന്നതിൻ്റെ ഒരു 2-3 ആഴ്ച മുന്നേ അവരെ ഒറ്റയ്ക്ക് ഒരു കൂട്ടിലാക്കി പിന്നെ പ്രത്യേകം നിരീക്ഷിക്കുകയും പിന്നെ അവരുടെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ഡേറ്റ് എഴുതി വെച്ചിട്ട് ചെന കൺഫേം ആയി കഴിഞ്ഞാൽ പിന്നെ അവരെ മാറ്റിയിട്ട് നമ്മൾ നോക്കും. ഈ ഷീറ്റ് ആയതുകൊണ്ട് വലിയ ചൂട് അത് മറികടക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫാൻ. ഭയങ്കര ചൂട് വരുന്ന സമയം, നമുക്കിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് സമയം മാത്രമേ ഉള്ളൂ. ആക്ച്വലി നമുക്ക് ആ ഒരു ഏപ്രിൽ മെയ് ടൈമിലാണ് ശരിക്കും ഭയങ്കര ചൂട് വരുന്നത്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ഫുൾ ടൈം ഫാൻ ഇടും. അതല്ലാത്ത മഴ സമയത്ത് ഫാൻ ഓഫ് ചെയ്തിടും. രാത്രിയിൽ ഫാനിൻ്റെ ആവശ്യമില്ല, അപ്പോൾ അത് ഓഫ് ചെയ്തിടും. അധ്യാപികയും നങ്ങിയാർകുത്ത് കലാകാരിയൊക്കെ അതിനോട് ചോദിക്കുകയാണ്, ഈ ആടുകൾക്കുണ്ടോ ഈ നാട്യശാസ്ത്രത്തിൽ പറയുന്ന പോലെയൊക്കെയുള്ള ഭാവങ്ങളൊക്കെ ഉണ്ടോ? ഭാവങ്ങളൊക്കെ ഉണ്ട്. ഭാവങ്ങൾ അവർക്ക് നമ്മുടെ മനുഷ്യരെ പോലെ തന്നെയാണ് അവരുടെ ആ ഒരു വികാരങ്ങളൊക്കെ. കാരണം നമ്മൾ ആരെങ്കിലും കൂടുതൽ കൊഞ്ചിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തവരൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. അതിലൊരാളാണ് അവള്, ആ അവളുടെ കുട്ടി അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്നത്. അവളിവിടെ ഒരു 24 ദിവസം പ്രായമുള്ളപ്പോൾ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര പെറ്റായിരുന്നു. കാരണം അത്രയും ചെറുതിനെ ഞാൻ കാണുന്നത് അന്നാണ്. അപ്പോൾ അവളുടെ തള്ള അവളെ പാൽ കുടിപ്പിക്കില്ല. കാരണം അവൾ ഭയങ്കര കടിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് പാൽ കുടിപ്പിക്കില്ല. അതുകൊണ്ട് കുപ്പിയിൽ അവളുടെ തള്ളയുടെ പാൽ കറന്നെടുത്ത് കുപ്പിയിലാക്കിയിട്ടാണ് ഞങ്ങൾ കൊടുക്കാറ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഓടി വന്ന് കുടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ എല്ലാവരും പെറ്റാക്കി കൊണ്ടുവന്നിട്ട് അവൾ കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് എടുക്കാൻ നിർത്തില്ല. എന്നാലും അവൾ വരും എടുക്കാനായിട്ട്. അവൾ ചാടി മേത്തൊക്കെയൊക്കെ വരും. എടുക്കാൻ പറ്റാത്ത പ്രായം എത്തിക്കഴിഞ്ഞ് പിന്നെ വേറെ ചെറിയ കുട്ടികളൊക്കെ വന്ന് ഞാൻ അവരെയൊക്കെ എടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ദേഷ്യമൊക്കെ വരും. തിരിഞ്ഞു നിൽക്കും, പിണങ്ങി നിൽക്കും. അത് കഴിഞ്ഞ് അവൾക്ക് ടൈം കിട്ടിയപ്പോൾ നല്ലൊരു കടിയും തന്നു. അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. അതുപോലെ അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ അവർ തിരിഞ്ഞു നിൽക്കും. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. നമുക്ക് ശരിക്കും അവർ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെന്നുള്ളത് നമുക്ക് തോന്നും. അപ്പോൾ അവർക്ക് വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതുപോലെ വിളിക്കും. ശരിക്കും ആട് കരയുന്നതും അവർ വിളിക്കുന്നതും തമ്മിൽ ശരിക്കും ഒരു മനുഷ്യർ നിന്ന് അമ്മയെന്ന് വിളിക്കുന്നത് എങ്ങനെയാണ് അതുപോലെ വിളിക്കും. ഈ ചെറിയ പിള്ളേരാണ് കൂടുതൽ അങ്ങനെ വിളിക്കുക. അവരുടെ ഒരു ടൈമുണ്ട്. ആ ടൈം കഴിഞ്ഞാൽ വിളിക്കും, അമ്മേന്ന് പറഞ്ഞ് വിളിക്കും. അത് നമുക്ക് വേഗം തിരിച്ചറിയാൻ പറ്റും. അതുപോലെ നമ്മൾ ഫുൾ ടൈം അവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവരുടെ ഓരോ ആക്ടിവിറ്റീസും നമുക്ക് മനസ്സിലാവും. ഏത് ഭാവമാണ് കൂടുതലായി ഫീൽ ചെയ്തിട്ടുള്ളത് ഇപ്പം ഈയിടെയായിട്ട് എനിക്ക് തോന്നുന്നത് പലരെയും ആടുകളെ കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇവരെ ഇപ്പോൾ ഇന്ന് തന്നെ ഞാൻ രാവിലെ അഴിച്ച് കെട്ടുമ്പോഴത്തേക്കും അങ്ങ് ഭയങ്കര കരച്ചില്ല, അവർക്ക് പേടിയാ ഇനി അവരെയും കൊണ്ടുപോവുമോ, കൂട്ടിനകത്തുനിന്ന് വെളിയിൽ ഇറക്കുന്ന അതിനാണോ എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ ആ ഒരു ദയനീയമായിട്ടുള്ള ആ ഒരു ഭാവമാണ് ഈയിടെയായിട്ട് കൂടുതലും കണ്ടുവരുന്നത്. അവർക്കതൊരു പേടിയുണ്ട്. ആർക്കും ഇവിടം വിട്ട് പോകുന്നതിനോട് വലിയ താല്പര്യമില്ല. ഇവിടെ വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ താല്പര്യമില്ല. ഇവിടെ പലപ്പോഴും ക്രോസിങ്ങിന് കൊണ്ടുവന്നിട്ട് തന്നെ തിരിച്ച് കയറ്റിക്കൊണ്ട് പോകാൻ അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. തിരിച്ച് കയറി പോകില്ല എന്ത് ചെയ്താൽ. പിന്നെ അവർ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ചാടിത്തുള്ളി ഭയങ്കര ഇതാണ്. നമ്മൾ ഒരാളെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ, നേരത്തെ ഇവിടെ ഒരു മുട്ടനുണ്ടായിരുന്നു, നമ്മൾ ബാക്കി എല്ലാവർക്കും തീറ്റ കൊടുക്കുക അല്ലെങ്കിൽ സംസാരിച്ചിട്ട് മൈൻഡ് ചെയ്തില്ലെങ്കിൽ ബാക്കിൽ വന്നിങ്ങനെ തോണ്ടു തന്നെ തോണ്ടി വിളിക്കും. അങ്ങനെയൊക്കെയുള്ള അത്രയും അറ്റാച്ച്ഡ് ആണ് അവർ, നമ്മളുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും ഇത് ഇത്തരത്തിലൊരു ഫാം എന്നുള്ള രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്ത് വരികയാണ്. എന്താണ് ഇനി എന്തൊക്കെയാണ് മനസ്സിലുള്ളത്? ഇനി ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവരെല്ലാം ഒന്ന് മാറ്റി പുതിയ ബ്രീഡുകൾ കൊണ്ടുവരാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. കാരണം ഇപ്പം നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി. അപ്പോൾ ഇനിയിപ്പോൾ വലിയ ആടുകൾ വന്നു കഴിഞ്ഞാലും നമുക്ക് ടെൻഷനില്ല. പിന്നെ ആക്ച്വലി ഞങ്ങൾക്ക് കുറച്ച് കോഴിയുണ്ട്. കോഴി ഇടാനായിട്ടാണ് താഴത്തേത് ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് താഴെ എടുത്തത്. പക്ഷേ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു പ്രശ്നം വന്ന് കഴിഞ്ഞ തവണ ഞാൻ മുട്ടറ്റം വെള്ളം കയറിയപ്പോൾ കൂട് അവിടെ നിന്ന് മാറ്റേണ്ടി വന്നു. കൂട് മാറ്റിയപ്പോൾ വീടിൻ്റെ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ സൈഡിൽ അങ്ങനെ വെക്കുന്നത് നമുക്കും ചീത്തയാണ്, അവർക്കും പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഹൈറ്റിൽ ഒരു കോഴിക്കോട് സെറ്റ് ചെയ്യാനുള്ള പ്ലാനിങ് ഒക്കെ നടക്കുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് 10-30 കോഴിയേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ട് മതിയാവുന്നില്ല. കാരണം കോഴി മുട്ടയ്ക്ക് നല്ല ഡിമാൻഡുണ്ട്. ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവുക ചെയ്യുന്നത്. അപ്പോൾ ഒരു 100-150 കോഴിയെ എടുത്ത് അതൊന്ന് ചെയ്യണം എന്നുള്ളൊരു പ്ലാനിലിരിക്കുന്നു. അതാണ് നെക്സ്റ്റ് ഉടനടിയുള്ള ഒരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആടിനെ വളർത്തുക എന്നുള്ളത് അഡ്വൈസബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ വേഗത്തിൽ ലാഭകരമായ രീതിയിലേക്ക് വേഗത്തിൽ നമ്മൾ വേഗം എന്ന് വിചാരിക്കരുത്. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞാൽ കുട്ടിയെ എടുത്ത് പഠിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഇവിടെ കൊണ്ടുവന്നപ്പോൾ 4 മാസം 5 മാസം ആ ഒരു പ്രായത്തിലാണ് ഞങ്ങൾ എല്ലാ ആടുകളെ എടുത്ത് അവരെല്ലാം വലുതാക്കി ഇവിടെ കൊണ്ടുവന്ന് വലുതാക്കി എടുത്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ വാങ്ങാൻ വരുന്നവർക്ക് നമ്മളിവിടെ വളർത്തിയവരോടെ കൂടുതൽ താല്പര്യമുള്ളൂ, നമ്മൾ വിൽക്കാനായിട്ട് എടുത്തിട്ടവരോടല്ല. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ അവർ ഇവിടുത്തെ ഫുഡ് ഒരു നോർമലി കൊണ്ടുപോയി കഴിഞ്ഞാൽ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല, ആ ഒരു രീതിയിലാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ ഒന്നെങ്കിൽ പ്രസവിക്കാനായതിനെ എടുക്കുകയോ അല്ലെങ്കിൽ പ്രസവിച്ച ഒന്നിനെ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടിയായിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും നമുക്ക് ലാഭം കിട്ടി വരാനായിട്ട്. അതല്ല പെട്ടെന്ന് ലാഭം വേണം എന്നുള്ളൊരു ചിന്തയിലാണെങ്കിൽ നല്ല പാല് കിട്ടുന്ന ടൈപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാല് കൊടുക്കാം. ഈ പറഞ്ഞ പോലെ ഇത്രയൊക്കെ കിട്ടുമ്പോൾ കാരണം 3-4 ലിറ്റർ വരെ കിട്ടുന്ന ബ്രീഡുകളുണ്ട്. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അത് തന്നെ നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് പോലെ ഇരിക്കും. നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് ആണ്. നമുക്ക് പിന്നെ ഏത് ആടിനെ വേണമെങ്കിലും നമുക്ക് മേച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റും. ഈ പ്രായപൂർത്തിയാകുന്ന ഈ ബീറ്റൽ ഇനത്തിൽപ്പെട്ട ആട് അല്ലെങ്കിൽ ഈ ജമുനാപ്പിയാരി അതിനൊക്കെ എന്ത് വില വരും? പ്രായപൂർത്തി അത് സത്യം പറഞ്ഞാൽ മോഹവില പോലെയാണ് പറയുന്നത്. അതായത് നല്ല വില പറയുന്നുണ്ട്. ഇപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞ് കുട്ടിയായിട്ട് കൊടുക്കുന്ന 20-25 ഒക്കെ ഉണ്ട്. 30 രൂപ വരുന്നുണ്ട്. ഇപ്പോൾ മുട്ടനാണെന്നുണ്ടെങ്കിൽ തന്നെ 30, 35, 40 വരെയൊക്കെ വരുന്നുണ്ട്. പിന്നെ മലബാറി വരുമ്പോൾ 12, 15 ആ ഒരു റേറ്റിൽ കിട്ടും. പിന്നെ തീരെ ചെറുതാണെങ്കിൽ നമുക്കൊരു 4, 5, 6 ആ ഒരു റേഞ്ചിലാണ് നമുക്ക് കിട്ടുന്നത്. പ്രസവിച്ച് അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളോട് കൂടിയിട്ടാകുമ്പോൾ ഒരു 20, 25, 30 ആ ഒരു റേഞ്ചിലാണ് അവരുടെയൊക്കെ വരുന്നത്. നിറയട്ടെ എങ്ങും രേവതിക്ക് ആട്ടിൻകുട്ടികൾ. തിരിച്ചു വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം. ഇതാ വീണ്ടും മഴ പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മഴക്കാലത്ത് ബെസ്റ്റാണ് മത്തങ്ങ അടുക്കളയിലേക്ക്. മത്തൻ്റെ വള്ളികൾ പടർന്ന് വലിയ മത്തങ്ങകൾ ഉണ്ടാകുമ്പോൾ അടുക്കളയിൽ പ്രത്യേക സന്തോഷമുണ്ട്. അടുക്കളയ്ക്ക് മാത്രമല്ല ആരോഗ്യത്തിനും മത്തങ്ങ നല്ലതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. വിവരങ്ങളുമായി ചേരുന്നു രാജി പുതുക്കുടി. ഔഷധ ഗുണങ്ങൾ ധാരാളമുള്ള പച്ചക്കറിയാണ് ഈ മത്തങ്ങ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിന് വേണ്ട വിറ്റാമിനും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും എല്ലാം ഈ പച്ചക്കറിക്കകത്ത് അടങ്ങിയിട്ടുണ്ട്. തടിയുള്ള ആളുകളെ ചിലരെങ്കിലും മത്തങ്ങ എന്നൊക്കെ വിളിച്ചിട്ട് പരിഹസിക്കാറുണ്ട്. അപ്പോൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യം, ഈ മത്തങ്ങ എന്ന് പറയുന്നത് മെലിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് കഴിക്കാവുന്ന പച്ചക്കറിയാണ്. ഇതിനകത്ത് വളരെ കുറച്ച് കലോറി മാത്രമേ ഉള്ളൂ എന്ന് മാത്രമല്ല, ഏറെ നേരം വിശപ്പറിയാതെ നിൽക്കാനും ഈ മത്തങ്ങ നമ്മളെ സഹായിക്കും. നാരുകളുടെ അംശം വളരെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഈ മത്തങ്ങ കഴിക്കുന്നത് ദഹനത്തിന് നല്ലതാണ്.
അതുപോലെ മത്തങ്ങയ്ക്കകത്ത് വിറ്റാമിൻ സി അത് ആവശ്യത്തിന് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയും കൂട്ടും. ബാക്ടീരിയ വഴി ശരീരത്തിലുണ്ടാകുന്ന അസുഖങ്ങളെ ചെറുക്കാനും മത്തങ്ങ ഭക്ഷണശീലത്തിൻ്റെ ഭാഗമാക്കുന്നതിലൂടെ നമുക്ക് പറ്റും. പൊട്ടാസ്യത്തിൻ്റെ അളവ് മത്തങ്ങയ്ക്കകത്ത് ആവശ്യത്തിന് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ മത്തങ്ങയ്ക്ക് പറ്റും. അതുകൊണ്ടാണ് ഹൃദയാരോഗ്യത്തിന് മത്തങ്ങ ഭക്ഷണശീലത്തിൻ്റെ ഭാഗമാക്കുന്നത് നല്ലതാണ് എന്ന് നമ്മൾ പറയാൻ കാരണം. മത്തങ്ങയുടെ ഗുണങ്ങളിൽ പിന്നീട് നമ്മൾ പറയുന്നൊരു കാര്യം, ഈ മത്തങ്ങ മാത്രമല്ല അതിൻ്റെ കുരു, ഇത് രണ്ടും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്കും ധൈര്യമായിട്ട് മത്തങ്ങ കഴിക്കാം. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാനും മത്തങ്ങയ്ക്ക് കഴിയുമെന്നും ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ജൂലൈ ഓഗസ്റ്റാണ് ഇപ്പോൾ മഴക്കാലം. മനുഷ്യർക്ക് മാത്രമല്ല നമ്മുടെ വളർത്തുമൃഗങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാത്തിരിക്കുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.